ദിവസങ്ങളെക്കുറിച്ചൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു എനിക്ക്. വരുമെന്ന് ഒരു വാക്കെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ. കുറ്റം എന്നിൽ കണ്ടുപിടിക്കാനുള്ള ശ്രമമാണോ? ഞാൻ എത്ര എഴുത്തുകൾ എഴുതി. എഴുത്തോ? എനിക്കൊന്നും കിട്ടിയില്ല. പച്ചക്കള്ളം. എന്റെ മുഖത്ത് നോക്കി കള്ളം പറയാൻ ശോഭയ്ക്ക് എന്തെളുപ്പം കഴിയുന്നു. ഞാൻ തെറ്റു പറയുന്നില്ല. കാലെനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ തന്നെ വിശ്വസിച്ചിരുന്നില്ല. കാലില്ലാത്തൊരു മനുഷ്യനെ ഭർത്താവായി കിട്ടാൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ലെന്ന് എനിക്കറിയാം. പ്ലീസ് സ്റ്റോപ്പ് ഇറ്റ്. വിശ്വസിക്കാമെങ്കിൽ മാത്രം വിശ്വസിക്കൂ. കാൽ നഷ്ടപ്പെട്ട് എവിടേക്കോ പോയി എന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നുമാണ് ഞാൻ അറിഞ്ഞത്. രണ്ടു വീട്ടുകാരും പണ്ടേ നിശ്ചയിച്ചിരുന്നതാണ് പോലും ഈ ബന്ധം. എത്ര നാളാണ് ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനാവുക? അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ സമ്മതിക്കേണ്ടി വന്നു. ഭാര്യയാണെന്നുള്ള കാര്യം മറക്കരുത്. ശോഭ, ഐ ആം സോറി. ഒരു പുരുഷനും തന്റെ ഭാര്യ മറ്റൊരു പുരുഷനെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞ സഹിക്കില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷെ എനിക്ക് ശോഭ എത്ര വലുതാണെന്ന് ശോഭയ്ക്കറിയില്ല. ഏയ്, എന്നോട് കലക്കാണോ? ഞാനിനി ഒരിക്കലും ആനന്ദിനെ കാണില്ല. ഞാനൊരിക്കൽ ആനന്ദിനെ സ്നേഹിച്ചിരുന്നു. Still I like him, but I don't love him. ഇനി എനിക്ക് നിധി മാത്രമേ ഉള്ളൂ. ഓ ശോഭ, ഐ ലവ് യു ശോഭ. ഐ ലവ് യു സോ മച്ച്. എനിക്ക് നിന്നോട് അല്പം സംസാരിക്കണം. സംസാരിക്കാമല്ലോ. നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. ശോഭ നിനക്ക് എത്രമാത്രം വലുതാണെന്നും എനിക്കറിയാം. പക്ഷേ
വിധി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം വളച്ചു കേട്ടേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ പറയുന്നതായിരിക്കും ഭംഗി. നിനക്കെന്നെ അറിയാം, നന്നായി അറിയാം. ഞാൻ പണ്ടേ അല്പ സ്വാർത്ഥനാണ്. ശോഭയെ കണ്ടനാൾ മുതൽ എനിക്ക് പെണ്ണ് എന്ന കോൺസെപ്റ്റ് ആകെ മാറിപ്പോയി. പിന്നെ അവളെ സ്വന്തമാക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. എനിക്ക് തോൽക്കാൻ പണ്ടേ ഇഷ്ടമല്ലായിരുന്നു. നിന്നെ അവൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ തകർന്നുപോയി. പിന്നീട് നിന്റെ വിജയം എനിക്കൊരു വാശിയായി. നിനക്കറിയാം, പണ്ടേ ഞാനൊരു വാശിക്കാരനാണെന്ന്. അങ്ങനെയാണ് ശോഭ എന്റേതായത്. ഞാൻ നിനക്ക് അയച്ച ലെറ്ററുകൾ? ഇല്ല, ഒന്നും ഞാൻ അവൾക്ക് കൊടുത്തില്ല. നിനക്ക് മറുപടികൾ എഴുതിയതും ഞാനാണ്. നീ കാൽ നഷ്ടപ്പെട്ട എന്നേക്കുമായി എവിടേക്കോ പോയി എന്നവളോട് കള്ളം പറഞ്ഞു. നിനക്ക് മതിയായോ? ഇല്ലെങ്കിൽ മതിയാവുന്ന തല്ലിക്കോ, കൊന്നോളൂ. ഐ അഗ്രി, ഐ എം എ ചീറ്റ്. ഞാൻ ചതിയനാണ്, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഒന്ന് മാത്രം ഞാൻ സമ്മതിക്കില്ല. എന്നേക്കാൾ അധികം നീ ശോഭയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കില്ല. ശോഭ എന്റേതാണ്. ഷീസ് മൈൻ. നീ അവളെ ചതിക്കുകയായിരുന്നു. അവൾ എനിക്ക് വേണം. ഷീ സ്റ്റിൽ ലവ്സ് മീ. അനുവാദം തരാനുള്ള അത്ര വലിയ മനസ്സൊന്നും എനിക്കില്ല. നിനക്ക് വേണമെങ്കിൽ പോയി വിളിക്കാം. അവൾ വരുന്നെങ്കിൽ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളൂ. കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ എല്ലാമെന്ന് ഞാൻ കരുതിയിരുന്ന അവൻ നിതിൻ എന്നെ ചതിക്കുകയായിരുന്നു. നിറയെ കത്തുകൾ കൊണ്ട് ശോഭയെ നേടി. ബട്ട് ഐ ഡിസേർവ് യു. ശോഭ എന്റേതാണ്, എന്റേത് മാത്രം. അല്ലേ ശോഭ? എന്താ ശോഭ ഒന്നും മിണ്ടാത്തത്? ഐ വാണ്ട് യു, ഐ നീഡ് യു. ഞാൻ വിളിച്ചാൽ നീ വരില്ലേ? എന്തൊന്നും മിണ്ടാത്തത്? മൗനം സമ്മതമെന്ന് കരുതുന്നു. രാത്രി കാറുമായി ഞാൻ വരും. യു ഷുഡ് കം. വാതിലുകളൊന്നും ഇപ്പോഴും പൂട്ടിയിട്ടില്ല. ശോഭിക്കുവാണെങ്കിൽ പോകാം.